റൂബിക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്ക് റൂബിക്സ് ക്യൂബ് സോൾവ് ആക്കാം. അത് ഞങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത് ഫസ്റ്റ് മെത്തേഡാണ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു തന്നിട്ടില്ല, നേരെ വീഡിയോയിലേക്ക് പോയാലോ. അത് നമ്മൾ റൂബിക്സ് ക്യൂബ് എടുത്തു. പിന്നെ അത് ആകെ റിസോർഡർ ആക്കാം. ആദ്യം നമ്മൾ വൈറ്റ് പ്ലസ് ആകൃതിയിൽ ആക്കാം. ആദ്യം നമ്മൾ സെൻറ്ററിലുള്ള ഗ്രീനും വൈറ്റുമാണ് സെലക്ട് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ ഗ്രീൻ പീസ് സെൻറ്റർ ഭാഗത്തുള്ള ഗ്രീൻ പീസിലേക്ക് തിരിക്കുക. ഇനി നമുക്ക് ഗ്രീൻ കളറുള്ള ആ സൈഡ് മേലത്തെ വൈറ്റിലേക്ക് തിരിക്കാം. ഇനി വൈറ്റും റോസുമുള്ള പീസ് സെൻറ്റർ ഭാഗത്തുള്ള റോസിലേക്ക് തിരിക്കുക. ശേഷം അത് മേലോട്ട് തിരിക്കുക. അപ്പോൾ നമ്മൾ ഗ്രീൻ ഭാഗം ഡിസോർഡറാവും. അത് അപ്പോൾ തന്നെ മേലോട്ട് തിരിക്കണം. അതുപോലെ തന്നെ എല്ലാ സൈഡും നമുക്ക് ശരിയാക്കാം. ഇപ്പോൾ നമ്മുടെ റൂബിക്സ് ക്യൂബിൻ്റെ ഫസ്റ്റ് പാർട്ട് ഏകദേശം കംപ്ലീറ്റ് ആവാനായി. ഇപ്പോൾ നമ്മുടെ വൈറ്റ് ഭാഗം പ്ലസ് ചിഹ്നത്തിലായി. ഇനി നമുക്ക് മേലെ ഭാഗം ഫുള്ള് വൈറ്റ് ആക്കാം. ഇനി കോൺ ഭാഗത്തുള്ള റോസും വൈറ്റും പീസ് സെൻറ്റർ ഭാഗത്തെ റോസിലേക്ക് കൊണ്ടുപോകാം. ശേഷം റോസ് ഭാഗത്തിൻ്റെ ഓപ്പോസിറ്റിലേക്ക് വൈറ്റിനെ കൊണ്ടുവരിക. ഇനി റോസ് ഭാഗം അടിയിലേക്ക് തിരിക്കുക. ഇനി അടിഭാഗം വലത്തെ ഭാഗത്തേക്ക് തിരിച്ചതിനു ശേഷം റോസ് ഭാഗം മേലോട്ട് തിരിക്കുക. ഇനി നമ്മൾ ഓറഞ്ചും വൈറ്റുമാണ് സെലക്ട് ചെയ്യുന്നത്. ഇനി ഓറഞ്ചും വൈറ്റുമുള്ള ഭാഗം ഓറഞ്ചിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് തിരിക്കുക. ഇനി ഓറഞ്ച് ഭാഗം അടിയിലേക്ക് തിരിക്കുക. ഇനി അടിഭാഗം വലത്തോട്ട് തിരിച്ചതിന് ശേഷം മേലോട്ട് തിരിക്കുക. ഇനി ബാക്കിയുള്ള പീസുകളും ഇതുപോലെ ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ഫസ്റ്റ് ലെയർ ഒരുവിധം കംപ്ലീറ്റ് ആയി. കാണിച്ചത് ഫസ്റ്റ് മെത്തേഡാണ്. ഇനി ഇതിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഞങ്ങൾ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോകൾ ലഭിക്കാനായി വി ഫോർ മൈ ടെക് എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നല്ല വീഡിയോ ആയി ഇനിയും കാണാം.